മഴ ഇനിയും കനത്താൽ പമ്പയും അച്ചങ്കോവിലാറും കരകവിയും. ഈ കാണുന്ന പമ്പയുടെ ആകാശ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തം കലിപൂണ്ടിരിക്കുന്നു കാലവർഷത്തിനെന്ന്. തിരുവല്ലയിൽ മാത്രം 200-ലധികം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. തെക്കൻ ജില്ലകളിൽ 20-ലേറെ സ്ഥലങ്ങളിൽ ഒഴിയാത്ത വെള്ളക്കെട്ടാണ്. കരിമ്പൻമൂഴി, അരയാഞ്ഞിലിമൺ, ആനിക്കാട്, ആവണിപ്പാറ തുടങ്ങിയ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു. കക്കിഡാമിൻ്റെ വൃഷ്ടി പ്രദേശത്ത് 24 മണിക്കൂറിനിടെ 176 മില്ലിമീറ്റർ മഴയും പമ്പയിൽ 114 മില്ലിമീറ്റർ മഴയും പെയ്തു. എന്നാൽ ഇപ്പോഴും സംഭരണികളിൽ ജലനിരപ്പ് 20% താഴെ മാത്രമാണ്. കോന്നി ഇളകൊള്ളൂരിൽ വീടിൻ്റെ ഇടത്തറയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. റാന്നി പ്ലാങ്കമണ്ണിൽ നിയന്ത്രണം തെറ്റിയ കാർ തോട്ടിലേക്ക് മറിഞ്ഞു. കൊല്ലത്ത് 300-ഓളം വീടുകളിൽ വെള്ളം കയറി. ക്ലാപ്പനയിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണു. തിരുവനന്തപുരം വിതുര പോലീസ് സ്റ്റേഷൻ പരിസരത്തും മരം കടപുഴകി. പോലീസ് പിടിച്ചിട്ട 8 വാഹനങ്ങൾ തകർന്നു. ആഞ്ഞുപെയ്യുന്ന ഒറ്റപ്പെട്ട മഴ അപ്രതീക്ഷിത നാശമാണ് സൃഷ്ടിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മാതൃഭൂമി ന്യൂസ്.